കോംപ്ലിമെൻ്ററി പേപ്പറായ മോഡേൺ ഇന്ത്യൻ ഹിസ്റ്ററിയുടെ ഫസ്റ്റ് ചാപ്റ്ററാണ് ഗാന്ധിയൻ ടൂൾസ് ഫോർ സ്ട്രഗിൾ അഥവാ ഗാന്ധിയൻ സമരരീതികൾ. ഈ ഭാഗത്തിലെ ഏറ്റവും ലാസ്റ്റ് പോർഷനാണ് ഇന്ത്യ വിടുക, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക, ക്വിറ്റ് ഇന്ത്യ, ഡു ഓർ ഡൈ. അപ്പോൾ ഇതെന്താണെന്ന് നോക്കാം. സിവിൽ നിയമലംഘന പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ട് കൊളോണിയൽ ഗവൺമെൻറ് ചില ഭരണപരിഷ്കരണങ്ങൾ നടപ്പിലാക്കി. ഇതിൻ്റെ ഫലമായിട്ടുണ്ടായതാണ് 1935 ഗവൺമെൻറ് ഓഫ് ഇന്ത്യ നിയമം. ഈ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് രാജ്യത്ത് വോട്ടെടുപ്പ് നടന്നത്. വോട്ടവകാശം ഒരു ന്യൂനപക്ഷത്തിന് മാത്രമായിട്ട് പരിമിതപ്പെടുത്തിയിരുന്നവയാണെങ്കിലും പാർലമെൻ്ററി ജനാധിപത്യ വ്യവസ്ഥയിലേക്കുള്ള നിർണായകമായ ചുവടുവയ്പ്പായിരുന്നു ഈ തെരഞ്ഞെടുപ്പ്. ഈ നിയമത്തെ കോൺഗ്രസ് ശക്തമായിട്ട് എതിർത്തിരുന്നുവെങ്കിലും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും വൻ നേട്ടങ്ങൾ കൈവരിക്കുകയും ചെയ്തിട്ടുണ്ട്. 1939 സെപ്റ്റംബറിൽ യൂറോപ്പിൽ രണ്ടാം ലോക മഹായുദ്ധം ആരംഭിച്ചപ്പോൾ ഇന്ത്യയുടെ അനുവാദമില്ലാതെ തന്നെ ബ്രിട്ടീഷ് ഗവൺമെൻറ് ഇന്ത്യയും ജർമ്മനിക്കെതിരെ യുദ്ധത്തിലാണെന്ന് പ്രഖ്യാപിച്ചു. ലോകത്ത് ഫാസിസത്തിനെതിരെ ജനാധിപത്യം നടത്തുന്ന യുദ്ധമായതുകൊണ്ട് യുദ്ധത്തിൽ ബ്രിട്ടനെ സഹായിക്കാൻ തന്നെ കോൺഗ്രസ് നേതൃത്വം തീരുമാനിച്ചു. എന്നാൽ യുദ്ധത്തിൽ ജയിക്കുകയാണെങ്കിൽ പരോപകാരമായിട്ട് സ്വാതന്ത്ര്യം വേണമെന്നായിരുന്നു കോൺഗ്രസ് ബ്രിട്ടീഷ് ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെട്ടത്. എന്നാൽ അത്തരം വാഗ്ദാനമൊന്നും നൽകാൻ കഴിയില്ലെന്ന് ഗവൺമെൻറ് അറിയിച്ചതിൽ പ്രതിഷേധിച്ചിട്ട് പ്രവിശ്യകളിലെ കോൺഗ്രസ് മന്ത്രിസഭകൾ 1939 ഒക്ടോബറിൽ രാജിവെച്ചു. മന്ത്രിസഭകളുടെ രാജിക്ക് ശേഷം ബ്രിട്ടീഷ് ഗവൺമെൻറ് ദേശീയ പ്രസ്ഥാനത്തോട് നിഷേധാത്മകമായിട്ടുള്ള സമീപനമാണ് പുലർത്തിയിരുന്നത്. നാട്ടുരാജ്യ ഭരണാധികാരികളെയും ന്യൂനപക്ഷങ്ങളെയും കോൺഗ്രസിനെതിരെ തിരിച്ചുവിടാനുള്ള ശ്രമങ്ങളാണ് പിന്നീട് ബ്രിട്ടീഷ് ഗവൺമെൻറ് നടത്തിയത്. ഇതോടെ യുദ്ധാനന്തരം സ്വാതന്ത്ര്യം ഉറപ്പുവരുത്താനായിട്ട് കോൺഗ്രസ് തീരുമാനിച്ചു. ഇതിനിടയിലാണ് 1940 രാജ്യത്തെ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങൾക്ക് സ്വയംഭരണം വേണമെന്ന ആവശ്യവുമായിട്ട് മുസ്ലിം ലീഗ് മുന്നോട്ട് വരുന്നത്. ഇത് പ്രശ്നങ്ങൾ കൂടുതൽ വഷളാക്കുകയാണുണ്ടായത്. യുദ്ധത്തിൽ ഇന്ത്യക്കാരുടെ പിന്തുണ ഉറപ്പാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ബ്രിട്ടീഷ് ഗവൺമെൻറ് 1942 മാർച്ചിലെ സർ സ്റ്റാഫോർഡ് ക്രിപ്സിനെ ബ്രിട്ടീഷ് പ്രതിനിധിയായിട്ട് ഇന്ത്യയിലേക്ക് അയച്ചു. എന്നാൽ യുദ്ധത്തിന് ശേഷം സ്വാതന്ത്ര്യം വേണമെന്നുള്ള കോൺഗ്രസിൻ്റെ ആവശ്യത്തോട് അനുകൂല നിലപാട് സ്വീകരിക്കാൻ വിസമ്മതിച്ചതോടെ ക്രിപ്സ് ദൗത്യം പരാജയപ്പെട്ടു. ക്രിപ്സ് ദൗത്യത്തിൻ്റെ പരാജയത്തെ തുടർന്ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകാൻ ബ്രിട്ടന് താല്പര്യമില്ലെന്ന കാര്യം കോൺഗ്രസ് മനസ്സിലാക്കി. പിന്നീട് ശക്തമായ പ്രക്ഷോഭങ്ങളിലൂടെ അല്ലാതെ സ്വാതന്ത്ര്യം നേടുക അസാധ്യമാണെന്ന ദേശീയ നേതൃത്വത്തിൻ്റെ തിരിച്ചറിവിൽ നിന്നുമാണ് ക്വിറ്റ് ഇന്ത്യ സമരം ഉണ്ടാകുന്നത്. 1942 ജൂലൈ 14 വാർധയിൽ ചേർന്ന കോൺഗ്രസ് പ്രവർത്തക സമിതി പാസാക്കിയ പ്രമേയമാണ് പിൽക്കാലത്ത് ക്വിറ്റ് ഇന്ത്യ എന്ന പേരിൽ പ്രശസ്തമായത്. 1942 ഓഗസ്റ്റ് 8 ബോംബെയിൽ ചേർന്ന അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി ക്വിറ്റ് ഇന്ത്യ പ്രമേയം അംഗീകരിക്കുകയും ഗാന്ധിജിയെ ഇതിൻ്റെ നേതൃത്വം ഏൽപ്പിക്കുകയും ചെയ്തു. ബോംബെ സമ്മേളനത്തിൽ പങ്കെടുത്ത പ്രതിനിധികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഗാന്ധിജി പ്രസ്താവിച്ചത് ഇങ്ങനെയാണ്: അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എനിക്ക് സ്വാതന്ത്ര്യം വേണം. ഈ രാത്രി തന്നെ, നാളത്തെ പ്രഭാതത്തിന് മുൻപ് തന്നെ. പൂർണ്ണ സ്വാതന്ത്ര്യത്തിൽ കുറഞ്ഞ് ഒന്നും തന്നെ എനിക്ക് സ്വീകാര്യമല്ല. ഞാനിതാ ഒരു ചെറിയ മന്ത്രം നിങ്ങൾക്ക് തരുന്നു. നിങ്ങൾ അത് നിങ്ങളുടെ ഹൃദയത്തിൽ മുദ്ര കുത്തണം. നിങ്ങളുടെ ഓരോ ശ്വാസത്തിലും അതിൻ്റെ പ്രകടിത രൂപങ്ങൾ ഉണ്ടാവണം. ഇതാണ് ആ മന്ത്രം: പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. ഒന്നുകിൽ നമ്മൾ ഇന്ത്യയുടെ സ്വാതന്ത്ര്യം നേടും, ഇല്ലെങ്കിൽ ആ പ്രവർത്തനത്തിൽ ജീവൻ ത്യജിക്കും. ഇനിയും ഈ അടിമത്തം കാണാൻ നമ്മൾ ജീവിച്ചിരിക്കില്ല. ഇങ്ങനെയായിരുന്നു അദ്ദേഹം ബോംബെ സമ്മേളനത്തിൽ പങ്കെടുത്ത പ്രതിനിധികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രസ്താവിച്ചിട്ടുണ്ടായിരുന്നത്. അതിക്രൂരമായിട്ടായിരുന്നു ക്വിറ്റ് ഇന്ത്യ സമരത്തെ ഭരണകൂടം നേരിട്ടത്. മെഷീൻ ഗണ്ണും മറ്റും ഉപയോഗിച്ചിട്ടാണ് നിരായുധരായ സമരക്കാരെ പോലീസും പട്ടാളവും നേരിട്ടത്. നിരവധി നഗരങ്ങളിൽ സൈനിക ഭരണവും നടപ്പിലാക്കപ്പെട്ടു. ആയുധബലം കൊണ്ട് ബ്രിട്ടീഷുകാർ ഒടുവിൽ ക്വിറ്റ് ഇന്ത്യ സമരം അടിച്ചമർത്തുന്നതിൽ വിജയിക്കുകയായിരുന്നു. ക്വിറ്റ് ഇന്ത്യ സമരം കുറഞ്ഞ കാലത്തേക്ക് മാത്രമാണ് നിലനിന്നതെങ്കിലും ജനകീയ ശക്തിയുടെ കരുത്ത് ബ്രിട്ടീഷ് ഗവൺമെൻറ്റിനെ മനസ്സിലാക്കാൻ ഈയൊരു സമരം കൊണ്ട് കഴിഞ്ഞു. അതുപോലെ തന്നെ ജനകീയ അഭിലാഷത്തെ മാനിക്കാതെ ഇന്ത്യയിൽ തുടർഭരണം നടത്താൻ കഴിയില്ലെന്ന് ബ്രിട്ടീഷ് ഭരണാധികാരികൾക്ക് മനസ്സിലാക്കി കൊടുത്ത ഒരു സമരം കൂടിയാണ് ക്വിറ്റ് ഇന്ത്യ സമരം. ഏതാണ്ട്
രണ്ട് വർഷക്കാലം ജയിലിൽ അടയ്ക്കപ്പെട്ടതുകൊണ്ട് ഗാന്ധിജിക്കും മറ്റു നേതാക്കന്മാർക്കും പുറംലോകവുമായിട്ട് ഒരു ബന്ധവും ഉണ്ടായിരുന്നില്ല. പിന്നീട് അനാരോഗ്യം കാരണം 1944 ഗാന്ധിജിയെ വിട്ടയക്കുകയായിരുന്നു. ഒരിക്കൽ കൂടി ഇന്ത്യ സമാധാനത്തിൻ്റെ പാതയിലേക്ക് തിരിച്ചെത്തുകയായിരുന്നു. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ ഫസ്റ്റ് ചാപ്റ്റർ ഇവിടെ അവസാനിക്കുകയാണ്. നെക്സ്റ്റ് വീഡിയോയിൽ രണ്ടാമത്തെ ചാപ്റ്റർ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ഇതുവരെ എടുത്ത വീഡിയോസിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. കാണാത്തവരുണ്ടെങ്കിൽ കാണുക, സപ്പോർട്ട് ചെയ്യുക. താങ്ക് യു.